guys, welcome back to my channel Entertainment Vlog. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഫാനിനെ കൊണ്ട് ലൈറ്റ് ഉണ്ടാക്കാൻ പോകുന്നു. ഫാനിനെ കൊണ്ട് AC ഉണ്ടാക്കാൻ പോകുന്നു. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ. ഇതിനുള്ള സാധനങ്ങൾ നോക്കാം. ടേബിൾ ഫാൻ, രണ്ട് ഒരേപോലത്തെ പ്ലാസ്റ്റിക് ബോട്ടിൽ, ചന്ദനത്തിരി, ഐസും കട്ട, അതിനോട് ഫ്രിഡ്ജ് വെച്ച് കയറി, തീപ്പെട്ടി, കയർ, രണ്ട് ഒരേ ആളുകൾ മുറിച്ചെടുക്കുക. ഏകദേശം ഒരേ അളവിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒട്ടയാക്കി എടുക്കാൻ കുറച്ച് പണിയാണ്. അപ്പോൾ ഒട്ടയാക്കി എടുത്തിട്ട് വേണം. ഇത് ഒട്ടയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫാനിൽ കെട്ടിയിടാം. അപ്പം കഴിച്ച് നമ്മൾ ഈ ഐസും സെറ്റാക്കിയിട്ടുണ്ട്. ഐസും കെട്ടിയിടാം. അപ്പം കഴിച്ചത് സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ റിസൾട്ട് നോക്കി ഫാൻ ഓണാക്കി വെക്കാം. ആദ്യം തണുപ്പുണ്ടാവില്ല, കുറച്ച് കഴിയുമ്പോൾ തണുപ്പ് വരും. തണുപ്പുണ്ട്. ഇങ്ങനെ ഇതാക്കി വെക്കുക. നല്ല തണുപ്പുണ്ട്. അപ്പം ഗൈസ് കുറച്ച് കുടിക്കുമ്പോൾ തണുപ്പ് കുറെ കൂടുന്നുണ്ട്. നിങ്ങൾ ഉറപ്പായിട്ട് ആക്കി വെക്കുക. ഏറ്റവും ചില വരുന്ന സാധനമാണ്. കുപ്പി കഴിച്ചിട്ട് ടേബിൾ ഫാൻ വേറൊന്നും വേണ്ട. ഗൈസ് നമ്മൾ ഫോണിലെടുക്കുന്നുണ്ട് ശരിക്കും കാണാൻ കഴിയില്ല, ക്ലിയറിലും കുറവായിരിക്കും. അപ്പം അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മൾ കൊച്ചു വീഡിയോയുടെ വൈൻഡ് അപ്പ് ചെയ്യുന്നു. അപ്പം എല്ലാവരും ആക്കി വെക്കുക. കിട്ടുന്ന സാധനമാണ്. അപ്പം നമ്മൾ വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോക്ക്